എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഞാൻ എൻ്റെ ഒരു ചെറിയ അടുക്കളത്തോട്ടം കാണിച്ചുതരാം. അടുക്കളത്തോട്ടം എന്ന് പറയാൻ പറ്റില്ല, ഞങ്ങളിവിടെ വാടകയ്ക്ക് താമസിക്കുകയാണ്. അപ്പോൾ അവിടെ ടെറസിൻ്റെ മേലെ ഭയങ്കര ഊതി കൊണ്ട് ഞാൻ കുറച്ച് ചെടി കണ്ടിട്ടുണ്ട്. അത് കാണിച്ചു തരാം. ഇങ്ങനെ കുറച്ച് മണ്ണൊക്കെ താഴെ നിന്ന് എടുത്തിട്ട് കൊണ്ടുവന്ന് ചാക്കിൽ വെച്ചിട്ടുണ്ട്, നനച്ച് കൊടുക്കുക. എന്നിട്ട് കണ്ടോ, ഇത് ഞാൻ താഴെ മുറ്റത്ത് ചെറിയ തൈ 2-3 കണ്ടേ. അപ്പോൾ എനിക്കൊരു സംശയം തോന്നി, ഇത് മല്ലികേൻ്റെ ആണല്ലോ. അങ്ങനെ കൊണ്ടുവന്ന് നട്ടതാണ്. അപ്പോൾ നോക്കുമ്പോൾ അതുണ്ടായി. കണ്ടോ, നല്ല പൂക്കളൊക്കെ ഉണ്ടായി. പിന്നെ അതിൻ്റെ കൂടെ ഒരു പയർ വിത്ത് നട്ടിരുന്നു ഞാൻ. അപ്പോൾ അത് നല്ലപോലെ ഉണ്ടായി വന്നതായിരുന്നു. പക്ഷേ ഒരൊറ്റ കായ പോലും എനിക്ക് കിട്ടുന്നില്ല. കായ കുറേ ഉണ്ടാവുന്ന സൈസാണ്. ചുമന്ന വിത്താണ്, ചുമന്ന പയറിൻ്റെ. അപ്പോൾ അതെല്ലാം ഇവിടെ ഒരു കുഞ്ഞു കുരുവി വരുന്നുണ്ട്. എപ്പോഴും ഇവിടെ ഒരു കൂടുണ്ട്, അതിൻ്റെ മേലെ വന്ന് നിൽക്കുമ്പോൾ എല്ലാം കൊണ്ടുപോയി. അതുകൊണ്ട് ഇനിയിപ്പോൾ അത് ഞാൻ ഒഴിവാക്കാൻ പോകാൻ നോക്കുന്നില്ല. ഞങ്ങൾ കൊട്ടിയൂർ പോയ സമയത്ത് വാങ്ങിയ തൈകളാണ് മുല്ലേൻ്റെ തൈ. അത് ഇതാ ഇപ്പോൾ പൂവിട്ടു. ഇപ്പോൾ കുറേ പ്രാവശ്യമായിട്ട് പൂവിട്ടു കേട്ടോ. നല്ലപോലെ പൂവുണ്ടാകുന്നുണ്ട്. നമ്മളാദ്യം വിചാരിച്ചത് അങ്ങനെയൊന്നും വാങ്ങി നടുന്നതൊന്നും അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ കേട്ടോ. പക്ഷേ ഇതിന് നല്ല വെയിലത്തേക്കൊക്കെ വെച്ച് വെള്ളം നനയ്ക്കലൊക്കെ തുടങ്ങിയപ്പോൾ നന്നായിട്ട് ഉണ്ടായി. നല്ല മണം കേട്ടോ. ഇതാ ഇനിയിപ്പോൾ ഇവിടെ പൊട്ടിച്ചു കൊടുക്കണം. 3 തൈകൾ വാങ്ങിയതിന് 2 നല്ലപോലെ ഉണ്ടായി. പിന്നെ ഉള്ളത് കറിവേപ്പ്. പെട്ടെന്ന് കൊണ്ടുവന്ന് നട്ടതാണ്. ഞാൻ അച്ഛന് കൊണ്ടുവന്നതായിരുന്നു ഇത്. പിന്നെ വേരിൽ പൊട്ടിയത്. എല്ലാവരും പറഞ്ഞു വേരിൽ പൊട്ടുന്നത് അങ്ങനെ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇതാ ഇവർക്കൊരു കുഴപ്പമില്ല, ഇവരൊക്കെ ഉണ്ടാകുന്നുണ്ട്. പിന്നെ ഇവിടെ ഈ പച്ചത്തുള്ളനെ പോലത്തെ ഒരു ഇതുണ്ടല്ലോ, ആ പ്രാണി വന്നിട്ട് തിന്നും. അതാണ് സംഭവം. ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ തീർന്നു പോകുന്നതാണ്. ഇത് കണ്ടില്ലേ, ഇതാ ഇതുപോലെ ഇപ്പോൾ ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായി വരുന്നുണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ നശിപ്പിക്കുക. പിന്നെ ഇതാ ഇവിടെ വേറൊരു തൈയും കൂടെ. ഇത് എനിക്ക് എൻ്റെ കൂട്ടുകാരി കൊണ്ട് തന്നതാണ് കൃഷിഭവനിൽ. ഈ കറിവേപ്പിൻ്റെ തൈ അത് ഇത്രയായി, കുഞ്ഞു തൈയായിരുന്നേ. ഇത്രയായി ഇപ്പോൾ. ഇതെങ്ങനെ ഞാനിവിടെ തുമ്പ് ഇങ്ങനെ പൊട്ടിച്ചു കൊടുക്കും, അങ്ങനെ ഉണ്ടായി വന്നതായത്. കണ്ടില്ലേ, ഇവിടെ വേറെ ഒന്നുണ്ട്. ഇത് ഇതേപോലെ വേരെന്നുള്ളതാണ്. വേര് പൊട്ടി മുളച്ചുണ്ടായത് അവിടെ പൊട്ടിച്ചു കൊടുത്തു. അപ്പോൾ രണ്ടാമതുണ്ടായിരുന്നുണ്ടല്ലേ, ശാഖകൾ കുറേ ഉണ്ടാവും. കണ്ടോ, ഇവിടെ ഒന്നുണ്ടായിരുന്നു. അത് കുരങ്ങ് വന്നിട്ട് ചാടി പൊട്ടിച്ചത് ആണല്ലേ. പിന്നെ നല്ലൊരു കർമ്മൂസ തൈ ഉണ്ടാവുന്നുണ്ട്, അത് നടണം. ഇത് ചീര, വീട്ടിലേക്ക് വാങ്ങിയ ചീരേൻ്റെത് കൊമ്പ് കുത്തിയിട്ടതാണ്. എന്നിപ്പോൾ 2-3 പ്രാവശ്യം ഞങ്ങൾ എടുത്തിട്ട് കറി വെച്ചു. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് പച്ചമുളക് ഇതവിടെ നല്ല എരിവൻ പച്ചമുളക് കേട്ടത്. ഇവിടെയുണ്ട് വേറെ ഒന്നും കൂടെ. ഇതാ അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ എല്ലാവരും ഞങ്ങളെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. വളം എന്ന് പറഞ്ഞാൽ വളം ഇടുന്നത് ചാണകത്തിൻ്റെ കുറച്ച് ചാണകപ്പൊടി ഇടും. പിന്നെ ഇതാ നമ്മൾ കഴിക്കുന്ന പച്ചക്കറീൻ്റെ തോല്, ഉള്ളിത്തോല്, മുട്ടത്തോട്, ഇതൊക്കെ തന്നെ കേട്ടോ ഞാനിടുന്നത്. അതുകൊണ്ട് എന്താ വേറെ വാങ്ങിയിടുന്നതൊന്നുമില്ല. ഇതൊക്കെ നന്നായിട്ട് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. കറിവേപ്പിനൊക്കെ ഇത് തന്നെയാണ് കൊടുക്കുന്നത്, മുല്ലയ്ക്കും. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, അഭിപ്രായങ്ങൾ പറയണം. അപ്പം ഇനി വീണ്ടും ഞാൻ വീഡിയോസ് ഇടുന്ന എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. താങ്ക് യു.